ഡിയർ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പർദ്ദ മെറ്റീരിയലാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു ഗ്രേപ്പ് വൈൻ കളറിലുള്ളതാണ്. ഈ മെറ്റീരിയലിൻ്റെ പേര് ഫിർദൗസ് എന്നാണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 70 ഇഞ്ചാണ്, 70 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത്. ഇത് ഒരു തിളക്കമുള്ള ടൈപ്പ് ഒരു മെറ്റീരിയൽ, അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. നമ്മുടെ ശരീരത്തിൽ ഒഴുകി കിടക്കുന്ന ടൈപ്പ്. കണ്ടോ, ഈ ഒരു മെറ്റീരിയലിൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്ന് വെച്ച് ഓവർ ഒരു തിളക്കം അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ നമുക്ക് പർദ്ദ അടിക്കാൻ മാത്രമല്ല, കോട്ട് സെറ്റ് അടിക്കാനോ അല്ലെങ്കിൽ വെസ്റ്റേൺ ടൈപ്പ് കുർത്തീസ് അടിക്കാനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ ഒരു വ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇതിൽ ചെറിയൊരു റിങ്കിൾ പോലെ ജസ്റ്റ് ഒരു ചെറിയൊരു ചുരുക്കം പോലെയുണ്ട്. എന്ന് വെച്ച് നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റമാണ്. 70 ഇഞ്ച് വിഡ്ത്ത് ഉണ്ട്. ഗൗണൊക്കെ അടിക്കാനാണേലും നല്ല സ്യൂട്ടബിളാണ്. നല്ല ഫ്ലെയറിൽ നമുക്ക് അടിക്കാൻ പറ്റും, ഗൗണാണേലും പർദ്ദയാണേലും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യുക. 180 റുപ്പീസാണ് മീറ്ററിന്, പെർ മീറ്റർ 180. ഇത് മറ്റൊരു മെറ്റീരിയലാണ് കേട്ടോ, സൂം മെറ്റീരിയൽ. ഇത് നിദാ സൂം മെറ്റീരിയൽ എന്നാണ് അവർ നമുക്ക് ബില്ലടിച്ച് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടോ, ഒരു ലൈൻ പോലെ അതിൻ്റെ ലെങ്ത് പോർഷനിലേക്ക് ഒരു ലൈൻ പോലെ പോകുന്നുണ്ട്, ഒരു സെൽഫ് ലൈൻ. അതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകത. നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ 70 ഇഞ്ച് വിഡ്ത്ത് ഈ മെറ്റീരിയലിന് ഉള്ളതാണ് കേട്ടോ. 70 ഇഞ്ച് വിഡ്ത്തുള്ള മെറ്റീരിയലാണ്. നല്ല ഒരു തണുപ്പുള്ള ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ബോഡിക്ക് നല്ല സ്യൂട്ടബിളായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഗൗണൊക്കെ അടിക്കാനാണെങ്കിൽ തന്നെയും പർദ്ദയ്ക്കാണെങ്കിലും നമ്മുടെ ചോയ്സ് പോലെ നമുക്ക് ഓരോ വസ്ത്രങ്ങൾ തയ്ക്കാൻ എടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഇതിന് നല്ല വിഡ്ത്തുള്ളത് കൊണ്ട് നമുക്ക് സാധാരണ ഒരു തുണി എടുക്കേണ്ട അത്രയും ഒരു അളവ് ക്വാണ്ടിറ്റി വേണ്ടി വരില്ല. അതാണ് അതിൻ്റെ ഒരു മെച്ചമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേ മെറ്റീരിയലിൽ തന്നെയുള്ള അടുത്തൊരു കളറാണ് ഇതൊരു ചെറുപയർ പച്ച കളറ്, അതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഏതാണ്ട് ഈ കാണുന്ന ഒരു കളറ് ആണ്. കുറച്ചൊരു വ്യത്യാസമൊക്കെ വരും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. ഡിസൈനൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ആ ഒരു സെൽഫ് ഡിസൈൻ, ആ ഒരു ലൈൻ പോലെയുള്ള ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഞാനിപ്പോൾ അഴിച്ച് അത് മൊത്തം കൊളായിപ്പോയി, അതുകൊണ്ടാണ് അതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 180 റുപ്പീസാണ്. ഇതിൻ്റെ ബ്ലാക്ക് കളർ ആദ്യം കാണിച്ചത് 200 റുപ്പീസാണ് കേട്ടോ പെർ മീറ്റർ റേറ്റ്. ബ്ലാക്കിന് അല്പം വില കൂടുതലാണ്. ഇത് 180 റുപ്പീസ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു കളറ്. ഇത് ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നമ്മളിപ്പോൾ കണ്ട മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ മെറ്റീരിയലിൽ ഇതിലുമുണ്ട് ഒരു സെൽഫ് ഡിസൈൻ എന്ന് പറയുന്നത്. ഇതൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ചെറിയൊരു ചെക്സോ ഒരു ലൈനോ ഒക്കെ പോലത്തെ ഒരു ഡിസൈനാണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട മെറ്റീരിയൽ പോലെ തന്നെ നമ്മുടെ ബോഡിക്ക് നല്ല സ്യൂട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പർദ്ദ മെറ്റീരിയലിന് പൊതുവേ ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമുക്കൊരു തണുപ്പും ഒരു പ്രത്യേക ഒരു മെറ്റീരിയലാണ് പർദ്ദ മെറ്റീരിയൽ. ഇതിൻ്റെ വിഡ്ത്ത് സെയിം വിഡ്ത്ത് തന്നെയാണ്, 70 ഇഞ്ച് വിഡ്ത്ത് ആണ്. സെയിം റേറ്റാണ് കേട്ടോ. ഇതേ മെറ്റീരിയലിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ആഷ് കളറാണ്. ഈ കാണുന്ന ഒരു ആഷ് തന്നെയാണ് കേട്ടോ. സെയിം ഡിസൈൻ, സെയിം വിഡ്ത്ത്, എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. മെറ്റീരിയലും സെയിം ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു മെറ്റീരിയൽ കാണാം. ഇതാണ് ബ്ലാക്ക്ബെറി BSY ക്ലോത്താണിത്. ഇത് സാധാരണ നമ്മൾ പർദ്ദയ്ക്ക് ഉപയോഗിക്കാറുള്ള, കോമൺ ആയിട്ട് ഉപയോഗിക്കാറുള്ള ആ ഒരു ക്ലോത്താണ്. ഇപ്പോൾ പർദ്ദയ്ക്ക് മാത്രം
ഉപയോഗിക്കണമെന്നില്ല. നമുക്ക് ഗൗണിനോ ചുരിദാർ അടിക്കാനോ, ചുരിദാറിനൊക്കെ ആണെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാം. നമുക്ക് കളർ ഫെയ്ഡ് ആവില്ല. നല്ല ലാസ്റ്റിംഗ് ഉള്ള ക്ലോത്താണ്. പർദ്ദയുടെ ക്ലോത്തിൻ്റെ ആ ഒരു പ്രത്യേകത അതാണല്ലോ. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നമ്മൾ വേണമെങ്കിൽ കീറിക്കളയണം അത്. അപ്പോൾ അതുപോലെ ലൈനിങ്ങേ വേണ്ട. നമുക്ക് എന്ത് ഡ്രസ്സ് അടിക്കണമെങ്കിലും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പം അതുപോലെ നമുക്ക് ലാസ്റ്റിങ്ങോടെ ഉപയോഗിക്കാവുന്ന ക്ലോത്താണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട്. ഇതാണ് കേട്ടോ അടുത്ത കളറ്. ഇതൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ ഒരു ബ്ലാക്കിൻ്റെ സെയിം ക്ലോത്ത് തന്നെയാണിത്, പ്ലെയിൻ ക്ലോത്ത്. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 58 ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ വിഡ്ത്ത്. 58 ഇഞ്ച് വിഡ്ത്താണ്. ഇതിൻ്റെ റേറ്റ് 130 റുപ്പീസ് പെർ മീറ്ററാണ്. 130 രൂപയാണ് ഒരു മീറ്ററിന്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇതുകൊണ്ട് പർദ്ദ തന്നെയല്ല, ഗൗൺ അടിക്കാനാണെങ്കിലും ചുരിദാർ അടിക്കാനാണെങ്കിലും ഒക്കെ നല്ല സ്യൂട്ടബിളാണ്. ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ആ ഒരു ക്ലോത്താണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.